ജോയ്സ് ടിവിയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവനായ ഒരു കർത്താവ് നമ്മുടെ കണ്ണുനീരിന്റെ നടുവിൽ മറികടന്നു പോകാതെ നമ്മളെ ആ കണ്ണുനീര് മാറ്റി സന്തോഷത്തിലേക്ക് കൊണ്ടുവരുന്നതായ ഒരു വലിയ അനുഭവം നമുക്ക് ഈ പകൽക്കാലം കേൾക്കാം. ആ മാർത്തയുടെയും മറിയുടെയും കരച്ചിലിന്റെ മുൻപിൽ കർത്താവ് ലാസറിനെ അവർക്ക് മടക്കി കൊടുത്തു. അതുപോലെ ഒരു കുടുംബത്തില് ഒറ്റ മകനായ ഒരു ദൈവദാസനും കുടുംബത്തിനും കിട്ടിയിരുന്ന പ്രിയ പൈതൽ ജയ്ക്കിനെ കർത്താവ് അവർക്ക് മടക്കി കൊടുക്കുവാനിടയായി തീർന്നു. ആ 3 പേരും ഇന്ന് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. കാരണം ആ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുവാന് കർത്താവ് എന്നെയും സഹായിച്ചു. ദൈവത്തിന് ഞാൻ ഒരു പ്രാവശ്യം കൂടെ നന്ദി കരയേറ്റുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ സാക്ഷ്യമാണ് അത്. അനേകരുടെ ജീവിതത്തിൽ കർത്താവിന്റെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്നതാണ്. അതിനായി അവരുടെ ടെസ്റ്റ് മണി പറയുന്നതിന് വേണ്ടി ആ കുടുംബത്തെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജോയ്സ് ടിവിയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യും. പ്രൈസ് ലോർഡ്. കർത്താവിന്റെ ദാസനെ കുടുംബത്തിനും പ്രൈസ് ലോർഡ്. കർത്താവിന്റെ ദാസനെ 3 പേർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ സാക്ഷ്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നമേ തന്നെ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാം. സ്തോത്രം സ്തോത്രം പരിശുദ്ധ കർത്താവേ, കുടുംബമായി ദൈവസന്നിധിയിൽ അടുത്ത് വരുവാൻ കർത്താവ് ഇടയാക്കിയതിനായി സ്തോത്രം. കർത്താവ് കുടുംബത്തെ സന്തോഷത്തോടെ പ്രത്യാശയോടെ ദൈവപാദപീഠത്തിൽ ഒരു കുടുംബമായി ആയിരിക്കുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ ദൈവ സാന്നിധ്യത്തിനുള്ളില് കർത്താവ് ഞങ്ങളെ ഇരുത്തി യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ദേവദാസനെ ബാംഗ്ലൂരിലാണെന്നറിയാം. എവിടെ നിന്നാണ് നമ്മോടൊപ്പം? ബാംഗ്ലൂരിൽ ഏത് സ്ഥലത്തു നിന്നാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്? ഞങ്ങള് ബാംഗ്ലൂരിലെ രാജാജിനഗർ സ്ഥലത്തു നിന്നാണ്. ഓക്കെ. കർത്താവിന്റെ ദാസൻ കുടുംബമായി ചർച്ച് മിനിസ്ട്രി ആണോ ചെയ്യുന്നത്? ചർച്ച് മിനിസ്ട്രി ഞങ്ങൾ വേറെ മെയിൻ പാസ്റ്റർ ഉണ്ട്, അവരുടെ കൂടെ ആയിരിക്കുന്നു. ഓക്കെ. കർത്താവിന്റെ ദാസനെ അനുഗ്രഹിക്കട്ടെ. കുടുംബമായി കടന്നുപോയതായ ഒരുപാട് വഴികളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടെന്ന് എനിക്കറിയാമെങ്കിലും പ്രിയ കർത്താവിന്റെ ദാസി ഹിപ്പ് റീപ്ലേസ്മെന്റ് സർജറി ഒക്കെ കഴിഞ്ഞെന്നാണ് എൻ്റെ അറിവ്. ആ പ്രിയ കർത്താവിന്റെ ദാസി യുടെ ആ അവസ്ഥയെ കുറിച്ചും എങ്ങനെ പ്രിയ കർത്താവിന്റെ ദാസി ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതും ആ ഒരു അനുഭവം ചുരുങ്ങിയ ചില വാക്കുകളിൽ ഒന്ന് സംസാരിച്ചാട്ട് പ്രേക്ഷകരുടെ അനുഗ്രഹത്തിന് വേണ്ടി. വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഷാംലി ജോൺസൺ, ബാംഗ്ലൂർ. ഞാൻ തിരുവല്ലയില് കേരളത്തിലെ തിരുവല്ല കടിയൂർ സ്ഥലത്ത് നിന്നാണ് കടന്നു വന്നിരിക്കുന്നത്. ഞാനൊരു ബ്രദറൻ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ബ്രദറൻ കുടുംബത്തിലായിരുന്നു. അവിടുന്ന് ജനിച്ചു വളർന്ന് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി 90-ൽ സ്വീകരിച്ചു. 95 ജൂലൈ 3-ാം തീയതി കർത്താവിനെ ജനത്തിൽ സാക്ഷീകരിക്കാൻ ദൈവം അവസരം തന്നു. അന്ന് മുതൽ ഇന്ന് വരെയും കർത്താവ് ഞങ്ങൾക്ക് വിശ്വസനും വലിയവനുമായി ഞങ്ങളോട് കൂടി ഇരുന്ന് സഹായിച്ചു. അവിടുന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് 2000-ൽ പഠിക്കാൻ വന്നു. ഞാൻ ലാബ് ടെക്നീഷ്യനായിട്ട് പഠിച്ചു കഴിഞ്ഞ് ജോലി ചെയ്ത സമയത്തായിരുന്നു എന്റെ വിവാഹം. കൊട്ടാരക്കര നെല്ലിക്കുന്നം പ്രദേശത്ത് മാസ്റ്റർ ബിനുജി വിൽസനെ വിവാഹം കഴിക്കാൻ ദൈവം ഒരുക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരിന്റെ പ്രദേശത്ത് ഞാൻ ജോലിയോടുള്ള ബന്ധത്തിലായിരുന്നു. മാസ്റ്റർ ഇവിടെ ഞങ്ങൾക്ക് ചർച്ച് ഉണ്ടായിരുന്നു, ചർച്ച് മിനിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പലവിധമായ പ്രയാസങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ കൂടി ഞങ്ങൾ കടന്നുപോയെങ്കിലും കർത്താവ് ഞങ്ങളെ കാത്തു പരിപാലിച്ചു, ഞങ്ങളെ വഴി നടത്തി. 2006 ജൂലൈ 1-ാം തീയതി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ഞങ്ങൾ ബാംഗ്ലൂരിൽ വന്നു. 2007-ൽ ഞങ്ങൾക്ക് ദൈവം ഒരു ആൺ പൈതലിനെ ദാനമായിട്ട് തന്നു. അവന്റെ പേര് ജെയ്ക്ക് ജി ബിനു. അന്ന് മുതൽ ദൈവം
ഞങ്ങളെ മൂന്നുപേരെയും കാത്തു പരിപാലിച്ച വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങള് ജോലിയോട് ബന്ധത്തില് കർത്താവിന്റെ വേലയും ചെയ്ത് ഞങ്ങള് കർത്താവിന്റെ വേലയും ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു. അവന് 16 വയസ്സ് ആയി. അവനിപ്പോ +1 പഠിക്കുന്നു. ദൈവം ഞങ്ങളെ അത്ഭുതകരമായി ബാംഗ്ലൂർ പട്ടണത്തിൽ നടത്തി. അങ്ങനെ എനിക്ക് ഹിപ്പ് റീപ്ലേസ്മെന്റിന് കാലിന് വേദനയായിരുന്നു. കാലിന് വേദനയായി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചുടനെ പറഞ്ഞു ഹിപ്പിന് ഒരു ഹിപ്പ് റീപ്ലേസ്മെന്റ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ആ നെർക്കോസിസ് ആയിപ്പോയി, അവാസ്കുലർ നെർക്കോസിസ് ആയിപ്പോയി. അപ്പം അതിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം 2023 ജൂലൈ മാസം എന്റെ അടിയനൊരു സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഭവനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. ദൈവം അതിശയകരമായി ഞങ്ങൾ കാത്തു പരിപാലിച്ചു. ദൈവം വിശ്വസ്തനെന്ന് എണ്ണുവാന് ദൈവം ഞങ്ങളെ ഒരുക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. ദേവദാസി, ആ ഹിപ്പ് റീപ്ലേസ്മെന്റിന്റെ സമയത്ത് ദേവദാസിക്ക് കർത്താവിനോടുള്ളതായ എന്തെങ്കിലും ഒരു രീതിയിൽ കർത്താവിന്റെ വേലയ്ക്ക് ഇറങ്ങി തിരിച്ചു? എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, അങ്ങനെയുള്ള എന്തെങ്കിലും ചിന്താഗതി ഉണ്ടാകുമോ? അതോ ദൈവത്തോട് അടുക്കുവാൻ ഒരു മുഖാന്തരമായി തീരുവോ? ആ ഹിപ്പ് റീപ്ലേസ്മെന്റിൽ നിന്ന് എങ്ങനെയാണ് കർത്താവിന്റെ ദാസിക്ക് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായത്? ദൈവത്തിൽ നിന്നോട് അടുത്തോ അതോ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനിടയായി തീർന്നോ? എന്താണ്? അടിയുടെ ജീവിതത്തില് കഷ്ടതകൾ പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ടെങ്കിലും ദൈവത്തോട് എന്താണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുവാന് ഇന്നുവരെയും എന്നെ അനുവദിച്ചില്ല. കർത്താവ് അടിയനെ ഓരോ ദിവസവും അതിശയകരമായി നന്മയിൽ നടത്തി. ആ കഷ്ടതയുടെ നടുവിലും ദൈവം ഞങ്ങളെ മുറുകി പിടിച്ച് ദൈവത്തിന്റെ ആ അത്ഭുതമാർന്ന കരം ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിച്ചു. കഷ്ടതയുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. എങ്കിലും ഒരിക്കലും ദൈവത്തിൽ നിന്ന് മറുതലിച്ചു പോവാന് ദൈവം ഞങ്ങളെ ഒരുക്കിയില്ല. ഞങ്ങൾ കുടുംബമായിട്ട് എപ്പോഴും പ്രാർത്ഥനയും സുശേഷ വേലയും ഭവന സന്ദർശനം അങ്ങനെയൊക്കെ വയ്യാത്ത അവസ്ഥയിലും ഞങ്ങൾ അങ്ങനെ പോവുകയും ഞങ്ങള് മറ്റുള്ള കാര്യങ്ങളിലും ഞങ്ങൾ ശ്രദ്ധ കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കലും എനിക്ക് എന്തുകൊണ്ട് എനിക്കിങ്ങനെ അസുഖങ്ങൾ വന്നു എന്ന് ഞാൻ ഇതുവരെയും ചോദിച്ചിട്ടില്ല. പ്രയാസങ്ങളുടെയും പ്രതികളുടെയും മധ്യത്തിലും ദൈവം ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ ദാസി കർത്താവിനെ ഒത്തിരി സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പലപ്പോഴും കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ നാം ദൈവത്തോട് പലതും ഒക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ കർത്താവിന്റെ ദാസി അതൊന്നും ചെയ്യാതെ, ഹല്ലേലൂയ, കർത്താവിനോട് കൂടുതൽ അടുക്കാതെ, മറു ചോദ്യം ചോദിക്കാതെ ദൈവം നമ്മളെ നടത്തുന്ന വഴിയിലൂടെ നടക്കുന്ന ഒരവസ്ഥ കേൾക്കുവാനിടയായി തീർന്നു. ദൈവദാസിയെ കർത്താവ് സഹായിക്കട്ടെ. ഇപ്പോഴെങ്ങനെയുണ്ട് ദേവദാസിക്ക്? നോർമലായോ? ഇപ്പൊ നോർമലായി. സ്റ്റിക്ക് വെച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. 2 വർഷത്തോളം സ്റ്റിക്ക് വെച്ചോണ്ടായിരുന്നു നടന്നത്. ഇപ്പൊ ദൈവം അനുവദിച്ച് കർത്താവ് അടിയനെ സ്റ്റിക്കില്ലാതെ, ഒരാളുടെ സഹായം ഇല്ലാതെ അടിയനെ നടത്തുന്നു. സ്റ്റെപ്പ് കയറാം, ഇപ്പൊ നടക്കാം, പ്രാർത്ഥനയ്ക്കും കൂട്ടത്തിൽ എല്ലാത്തിനും പോവാൻ ദൈവം അടിയനെ അനുവദിച്ചു. ദൈവം അതിനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് എത്ര വലിയവനാണ്. സ്തോത്രം. പ്രിയപ്പെട്ട ദേവദാസനെ, കർത്താവിന്റെ ദാസൻ കർത്താവിന്റെ വേലയിലാണ്. കർത്താവിന്റെ ദാസന്റെ എങ്ങനെ കർത്താവിന്റെ വേലയിലേക്ക് കടന്നു വരുവാൻ കർത്താവിന്റെ ദാസനെ പ്രേരിപ്പിച്ചതായ ഘടകങ്ങൾ എന്താണ്? കർത്താവിന്റെ ദാസന്റെ ആ ഒരു ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹമായിരിക്കും. പ്രൈസ് ദി ലോർഡ്. എൻ്റെ പേര് ബിനു ജി വിൽസൺ എന്നാണ്. ഞങ്ങള് സാധാരണ ഒരു കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ ജനിച്ചു വളർന്ന മർത്തോമ പാരമ്പര്യത്തിലാണ് ജനിച്ചു വളർന്നത്. എന്നാൽ തന്നെയും ദൈവഭക്തിയിൽ തന്നെ ഞങ്ങൾക്ക് ജീവിപ്പാൻ കർത്താവ് സഹായിച്ചു. വളരെ ലോകപരമായ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ദൈവം അനുവദിച്ച ദൈവഹിതപ്രകാരം തന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരും ചെറുപ്രായത്തിലൊക്കെ ദൈവം സഹായിച്ചു. അങ്ങനെ ദൈവം കൊണ്ടുവന്നു. എന്നാൽ എൻ്റെ മമ്മിക്ക് ഒരു അസുഖം ഉണ്ടാകുവാനും അതിൽ നിന്ന് ഞങ്ങളുടെ അടുത്തുള്ള പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ച് മമ്മിക്ക് സൗഖ്യം കിട്ടിയ നിമിത്തം ഞങ്ങൾ കുടുംബമായിട്ട് 1988 വിശ്വാസത്തിലേക്ക് വരുവാൻ ദൈവം സഹായിച്ചു. അന്ന് മുതൽ ഞങ്ങൾ വിശ്വാസത്തിലായിരിക്കുന്നു. പ്രത്യേക അന്ന് ഞാൻ
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നു. അതിനുശേഷം ചർച്ചിന്റെ എല്ലാ ആത്മീയ കൂട്ടായ്മകളിലും ആത്മീയമായ രീതിയിൽ തന്നെ വളർന്നു വരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. മറ്റുള്ളവരെ പോലെ പ്രത്യേക സാക്ഷ്യം പറയത്തക്കോണമുള്ള കൊടും ഭീകരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ആത്മീയമായ രീതിയിൽ തന്നെ വളർന്നു വരുവാൻ ഞങ്ങളുടെ മാതാപിതാക്കൾ അതിനുള്ള ഒരുക്കങ്ങളും ഞങ്ങളുടെ സഭയും ഞങ്ങളെ സഹായിച്ചു. അപ്രകാരം ദൈവം ഞങ്ങളെ നടത്തി വന്നു. എൻ്റെ +2 പഠനത്തിന് ശേഷം പുറത്തുപോയി ജോലി ചെയ്യണം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ. ഞങ്ങളുടെ കസിൻസും പേരൻസ് എൻ്റെ പപ്പായും ഒക്കെ എല്ലാവരും പുറത്തായതുകൊണ്ട്, വിദേശത്തോടിലേക്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകണം, എനിക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷനും പോയി. അതിനുശേഷമാണ് ദൈവത്തോട് എൻ്റെ കൊച്ചുനാളിൽ തന്നെ എന്നെ ദൈവത്തിലേക്ക് വേണ്ടി നേർന്നിരുന്നു. എന്നാലും എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞു പോകണമെന്നുള്ള ആഗ്രഹമായിരുന്നു. എന്നാൽ ടെക്നിക്കൽ എഡ്യൂക്കേഷന് ശേഷം ഞങ്ങളുടെ ചർച്ചിൽ ഉപവാസ പ്രാർത്ഥനകൾ നടന്നു. ആ സമയത്ത് പ്രത്യേകിച്ച് ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണമെന്നൊരു പ്രത്യേക ഒരു ആഗ്രഹം ദൈവം എൻ്റെ ഹൃദയത്തിൽ തരുവാനിടയായി തീർന്നു. അങ്ങനെ 1997 മുതൽ മണക്കാല ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിയിൽ ബാച്ചിലർ തിയോളജി പഠിക്കുവാൻ ദൈവനെ സഹായിച്ചു. 97 മുതൽ 2001 വരെ ബാച്ചിലർ തിയോളജി പഠിക്കാൻ ദൈവം സഹായിച്ചു. അതിനുശേഷം 1 വർഷക്കാലം ഓപ്പറേഷൻ മൊബിലൈസേഷനോടനുബന്ധിച്ച് കർണാടകയിൽ ഹാസൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവർത്തിപ്പാൻ ദൈവം അടിയനെ സഹായിച്ചു. അതിനുശേഷം വീണ്ടും ബാച്ചിലർ ഡിവിനിറ്റി BD പഠനത്തിന് വേണ്ടി തിരുവല്ലയിൽ ഗോസ്പൽ ഫോർ ഏഷ്യ ബിബ്ലിക്കൽ സെമിനാരി സറാംപൂർ യൂണിവേഴ്സിറ്റിയുടെ BD ഡിഗ്രി 2 വർഷം വന്നവിടെ പഠിക്കുവാനും അതിനുശേഷം 3 വർഷക്കാലം ന്യൂ ലൈഫ് ബിബ്ലിക്കൽ സെമിനാരി ചെറുവക്കൽ പാസ്റ്റർ ജോൺസൺ ദാനിയൽ അവരുടെ സെമിനാരി 3 വർഷക്കാലം പഠിപ്പിക്കുവാൻ ദൈവം എന്നെ സഹായിച്ച അധ്യാപകനായിട്ട് അവിടെ ദൈവ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ആ സമയത്ത് ചെറുവക്കൽ കോളേജ്, വേങ്ങൂർ സെന്റർ, അവിടത്തേക്കുള്ള വിശ്വാസികൾ ഒത്തിരി ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. അവിടത്തേക്കുള്ള മാസങ്ങളൊക്കെ ഞങ്ങൾക്ക് പോകുവാൻ ഒത്തിരി അനുഗ്രഹമായിരുന്നു. അതിനുശേഷം വിവാഹത്തോടനുബന്ധിച്ച് വിവാഹത്തിന് ശേഷം എനിക്ക് ബാംഗ്ലൂരിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പിരിച്വാലിറ്റി കാത്തലിക്സ് യൂണിവേഴ്സിറ്റിയാണ്, അവിടത്തേക്ക് മാസ്റ്റർ ഓഫ് തിയോളജി പഠിക്കാൻ വേണ്ടി അഡ്മിഷൻ ലഭിക്കുകയും ബാംഗ്ലൂരിലേക്ക് വരുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ ആ പഠനം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം ATA മാസ്റ്റർ ഓഫ് തിയോളജി മിഷനിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ദൈവം സഹായിച്ചു. അതിനുശേഷം ബാംഗ്ലൂർ പട്ടണത്തിൽ കഴിഞ്ഞ 18 വർഷക്കാലമായിട്ട് പല സ്ഥലങ്ങളിലുള്ള ചർച്ചുകളിൽ ഇരിപ്പാൻ ദൈവം സഹായിച്ചു. ഇപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ രാജാജിനഗർ ബെഥസ്ത അസംബ്ലീസ് ഓഫ് ഗോഡ് പാസ്റ്റർ ബിനു മാത്യു ദൈവദാസനോട് ഒരുമിച്ച് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നു. കർത്താവ് ഞങ്ങളെ നടത്തിയ വിധങ്ങൾ, ദൈവം ഞങ്ങളെ കൊണ്ടുപോകുന്ന വിധങ്ങൾ ഓർക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിന് നന്ദി പറയുവാനല്ലാതെ മറ്റൊന്നും ഇല്ല. ആമേൻ. കർത്താവിന്റെ ദാസനെ മിനിസ്ട്രിയിൽ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. കുടുംബജീവിതത്തിൽ ഒരു പൈതലിനെ കർത്താവ് ദാനം തന്നു. പൈതലിന്റെ ചെറുപ്പകാലത്തെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകമായി പറയാനുണ്ടോ പ്രിയ സിസ്റ്റർ ഷാമിലിക്ക്? അവനും ചെറുപ്പകാലം മുതൽ തന്നെ ആത്മീയമായി തന്നെ ഞങ്ങൾ ഒരുമിച്ച് വിസിറ്റിങ്ങിനാണെങ്കിലും ആ ഒരു ആത്മീയ അന്തരീക്ഷത്തിൽ തന്നെയാണ് അവനും കടന്നു വരുവാൻ ഇത്രയും നാളും അവനിടയായത്. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങള് ആത്മീയമായ കൂട്ടായ്മയിൽ തന്നെ കൂടെ ഫ്രണ്ട്സോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ദൈവകൃപയിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള ശുശ്രൂഷയിൽ അവന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു കൈത്താങ്ങലായിരുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനതല്ല ചോദിച്ച കുഞ്ഞിനെ കുറിച്ച് കർത്താവ് പ്രത്യേകം എന്തെങ്കിലും അങ്ങനെ ദർശനങ്ങളോ അങ്ങനെ കുഞ്ഞിനല്ലെങ്കിൽ പ്രത്യേകമായ എന്തെങ്കിലും ഗിഫ്റ്റുകളോ അങ്ങനെയൊക്കെ അതാ ചോദിച്ചത്. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും കഷ്ടങ്ങളോ രോഗങ്ങളോ ഇതിനു മുന്നമേ എന്തെങ്കിലും വന്നിട്ടുണ്ടോ കുഞ്ഞിന്? ഇല്ല, അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അനുഭവമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അവന് അതിന്റെ ഡ്രീം ഉണ്ട്, അവൻ ആ സാക്ഷ്യം പറയും. സിസ്റ്റർ ചോദിക്കുമ്പോൾ അവന് സാക്ഷി അവന് നന്നായിട്ട് അവനവന്റെ ടെസ്റ്റ് മണി ഞങ്ങളെക്കാട്ടി നന്നായിട്ട് അവന്റെ ടെസ്റ്റ് മണി അവൻ പറയുന്നതായിരിക്കും. ഓക്കെ താങ്ക് യു പാസ്റ്റർ. പ്രിയ കർത്താവിന്റെ ദാസനും പ്രിയ സിസ്റ്ററിനും കർത്താവ് ഒരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞിനെ കൊടുക്കാൻ ഇടയായി തീർന്നു. അവന്റെ ചെറുപ്പത്തിൽ തന്നെ ദൈവ ഭയത്തിലും ദൈവകൃപയിലും മാതാപിതാക്കളോടൊപ്പം കർത്താവിനെ സ്നേഹിച്ച് വളർന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞാണ്. 16 വയസ്സ് വരെ വലിയ കഷ്ടങ്ങളോ രോഗങ്ങളോ ഒന്നുമില്ലാതെ കർത്താവ് അവനെ 16 വർഷക്കാലം നടത്തി. എന്നാൽ ആ പ്രിയ പൈതന്റെ ജീവിതത്തില് കർത്താവ് ഒരു വലിയ കഷ്ടതയുടെ അനുഭവത്തിലൂടെ അവനെ കടത്തിവിടുവാനിടയായി തീർന്നു. ഇനി നാം കേൾക്കാൻ പോകുന്നത് പ്രിയ പൈതന്റെ ജയിക്കിന്റെ വായിൽ നിന്ന് തന്നെയാണ് അവനെ കുറിച്ചുള്ള ഒരു അനുഭവ സാക്ഷ്യം. എന്നെ അനേക ദിവസങ്ങള് ഹോസ്പിറ്റലില് പ്രിയ പൈതല് വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു എന്ന് അറിയുവാനിടയായി തീർന്നിട്ടുണ്ട്. അനേകര് ലോകം മുഴുവനും പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനാ വിഷയമാണ് ആ പ്രിയ പൈതലിനെ
ഈ പകൽക്കാലം കർത്താവ് നമ്മുടെ മുൻപിൽ ആരോഗ്യത്തോടെ, ബലത്തോടെ, ശക്തിയോടെ, ദൈവകൃപയോടുകൂടെ ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകത്തിന് മുമ്പിൽ സാക്ഷീകരിക്കുന്നതിന് സുഖമായി കർത്താവ് കൊണ്ടുവന്നാക്കിയിരിക്കുന്നു. ആ പ്രിയ പൈതന്റെ വായിൽ നിന്ന് തന്നെ അവൻ കടന്നുപോയതായ അവസ്ഥകളെ നമുക്ക് കേൾക്കാം. പ്രിയ ജയ്ക്കിനെ അവന്റെ ജീവിതത്തിന് ടെസ്റ്റ് മണി പറയുന്നതിനായിട്ട് ആന്റി ഹാർദവുമായി ക്ഷണിക്കുന്നു. മോനെ ഏത് സ്റ്റാൻഡേർഡിലാ പഠിക്കുന്നത്? പ്ലസ് ടു. ഓക്കെ. മലയാളം അറിയാമോ? അറിയാം. ഓക്കെ മോനെ. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണോ മോന്റെ ശരീരത്തിൽ അസ്വസ്ഥ ഉണ്ടായത്? അല്ല, പ്ലസ് വണ്ണില്. ഓക്കെ മോനെ ആ കടന്നുപോയ വഴികളെ കുറിച്ച് മോനൊന്ന് പറഞ്ഞാട്ട്. Praise the Lord. Praise the Lord. Greetings to all in the name of Lord and Savior Jesus Christ. യേശുവിന്റെ നാമത്തില് എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Our God is an awesome God. He's having a special purpose about our lives. നമ്മുടെ ദൈവത്തെ നമ്മളെ കുറിച്ച് ഒരു ഉദ്ദേശം കൊണ്ട് നമ്മുടെ കർത്താവ് ശക്തനായ ഒരു ദൈവമാകുന്നു. I'm Jake G. Bino from Bangalore. എന്റെ പേര് ജേക്ക് ജി ബിനു എന്നാണ്, ബാംഗ്ലൂരിൽ നിന്നാണ്. You all are very familiar with my name. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പേര് വളരെ അറിയാവുന്നതാണ്. I believe that you all prayed for me. ജോയ്സ് ടിവിയിലൂടെ കേൾക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. Our God is a miracle worker. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു ദൈവമായിരിക്കുന്നു. I am the living testimony of that. ജയ്ക്ക് എന്ന ഞാൻ ഇതിനൊരു ജീവിക്കുന്ന ഒരു സാക്ഷ്യമാണ്. I consider it as a great privilege and a honor to be with you to share my testimony. നിങ്ങൾ ഒരുമിച്ച് എന്റെ സാക്ഷ്യം പറയുന്നത് ഞാൻ നല്ലൊരു പദവിയായിട്ട് ദൈവനാമോഹത്തിനായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 2 years back in 2022, I had a dream that I was going through the valley of death. 2022 2 വർഷങ്ങൾക്ക് ബാക്കില് ജയ്ക്കിന് ഒരു ദർശനം ഉണ്ടായിരുന്നു. വളരെ കഷ്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു ദർശനം അവനുണ്ടായിരുന്നു. On 2023 September 10th onwards, I had fever. As usual, doctor prescribed me medicines. 2023 സെപ്റ്റംബർ മാസം ജയ്ക്കിന് ഒരു പനി ഉണ്ടായി. സാധാരണ ഡോക്ടർമാര് പറയുന്നത് പോലെ അല്ലെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻ അവൻ എടുക്കുവാനിടയായി. But my fever didn't come down. എന്നാൽ പൈതന്റെ മേലുണ്ടായിരുന്ന പനി കുറഞ്ഞില്ല. I became so tired. ഒത്തിരി ക്ഷീണത്തിലേക്ക് കടന്നുപോയി and started vomiting. ഛർദില് അവന് ആരംഭിച്ചു. This time my mother was in bed rest after her total hip replacement surgery. ആ സമയത്ത് ജയ്ക്കിന്റെ മാതാവ് ടോട്ടൽ ഹിപ്പ് റിപ്ലേസ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഒരു റെസ്റ്റിന്റെ സമയമായിരുന്നു. So on September 15th, Friday, me and my dad went for a blood test in a diagnostic center. സെപ്റ്റംബർ മാസം 15-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഒരു ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി, പനി കുറയാത്തത് കൊണ്ട് എനിക്ക് പനി ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കടന്നുപോയി. On that report, we found that we both have dengue positive. ഞങ്ങൾ രണ്ടുപേരുടെയും ബ്ലഡ് റിപ്പോർട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡെങ്കു പോസിറ്റീവ് ആണെന്ന് റിപ്പോർട്ട് വന്നു. Suddenly, our family friend Monsi uncle came and took us in a hospital. ആ സമയത്ത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടായിരിക്കുന്ന പ്രിയ മോൻസി അങ്കിള് ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുവാനും ഞങ്ങളെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. Where me and my dad got admitted. ഞങ്ങൾ രണ്ടുപേരും ഒരു ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയി. In that hospital, I started vomiting continuously. ആ സമയത്ത് ഛർദില് ഒട്ടും നിൽക്കാതെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് കടന്നു വന്നുകൊണ്ടിരുന്നു. During that time, my eyes started moving here and there. ആ സമയത്ത് ഛർദിൽ നിമിത്തം കണ്ണുകൾ മറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. So on that time, my dad called his friend neurologist Dr. Pramod. ആ സമയത്ത് ഞങ്ങളുടെ നല്ലൊരു ഫ്രണ്ടായിരിക്കുന്ന ഡോക്ടർ പ്രമോദ്, നല്ലൊരു ന്യൂറോളജിസ്റ്റ് ഡോക്ടറാണ്, ബാംഗ്ലൂരിലെ ഒത്തിരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. അദ്ദേഹത്തെ വിളിക്കുവാനിടയായി തീർന്നു. Suddenly came and checked me and told to take a MRI brain. ആ സമയത്ത് അദ്ദേഹം വേറെ ഹോസ്പിറ്റലാണെങ്കിൽ തന്നെയും ഞങ്ങളുടെ വിളിച്ച നിമിത്തം താൻ അവിടെ നിന്ന് ഓടി വന്നിട്ട് ജയിക്കായിരിക്കുന്ന ഹോസ്പിറ്റലിൽ വന്നവനെ ടെസ്റ്റ് ചെയ്ത ശേഷം MRI ബ്രെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. On that time, as an angels, ആ സമയത്ത് ദൈവദൂതന്മാരെ പോലെ
Pastor Binu Matthew and Ron Sechi. ഞങ്ങൾ ഹോസ്പിറ്റൽ ഞങ്ങൾ രണ്ടും മാത്രം കിടക്കുമ്പോൾ ആ സമയത്ത് ആരും ഞങ്ങളുടെ കൂടെ ഇല്ലാതിരിക്കുന്ന ആ സമയമാണ്. ആ സമയത്ത് ദൈവദൂതന്മാരെ പോലെ പാസ്റ്റർ ബിനു മാത്യു ബെതസ്ത അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് ബാംഗ്ലൂർ, ഞങ്ങളുടെ പ്രസ്ബിറ്റർ കൂടെയാണ്, ഞങ്ങളുടെ സീനിയർ പാസ്റ്ററും കൂടെയാണ്. അദ്ദേഹത്തിന്റെ വൈഫ് സിസ്റ്റർ റോൺസി, അവർ രണ്ടുപേരും അവിടെ കടന്നു വന്നു. Shiny Auntie and our Bethesda church members. അതേപോലെ തന്നെ അവിടുത്തെ ചർച്ചിലെ ഒരു സഹോദരിയാണ് സിസ്റ്റർ ഷൈനി, പുള്ളിക്കാരിയും ആ സമയത്ത്, അതുപോലെ മറ്റുള്ള വിശ്വാസം ഒത്തിരി പേര് അവിടെ കടന്നു വന്നു. Reached in hospital and took me to MRI in another diagnostic center. അവർ വന്നു ഞാൻ അവിടെ അഡ്മിറ്റ് ആയി കിടക്കുന്നു. ആ സമയത്ത് ജയ്ക്കിനെ അവിടെ നിന്നും വേറെ ഹോസ്പിറ്റലിലേക്ക് MRI എടുക്കുവാൻ വേണ്ടി കൊണ്ടുപോയി. At that time I lost conscious. ആ സമയത്ത് ജയ്ക്കിന്റെ ബോധം പറഞ്ഞുകൊണ്ടേയിരുന്നു. After MRI reports, neuro doctor told immediately shift to Apollo Hospital. ആ സമയത്ത് MRI റിപ്പോർട്ട് വന്ന ഉടനെ ഡോക്ടർ പറഞ്ഞു MRI സീരിയസ് ആണ്, പെട്ടെന്ന് അപ്പോളോ ഹോസ്പിറ്റലിലേക്ക്, ബാംഗ്ലൂരിലെ വൺ ഓഫ് ദ മെയിൻ ഹോസ്പിറ്റലാണ്, അവിടത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. So in ambulance, Pastor Binu Matthew and Bethesda church members took me to Apollo Hospital, Bangalore. ആ സമയത്ത് വേറെ ആരുമില്ലാതിരുന്നു. ആ സമയത്ത് പാസ്റ്റർ ബിനു മാത്യു, ഞങ്ങളുടെ പാസ്റ്റർ, അദ്ദേഹവും ചർച്ച വിശ്വാസികൾ ആംബുലൻസിൽ ജയ്ക്കിനെ പെട്ടെന്ന് ആ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ നിന്നും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. But when they reached, they rejected me. അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് അവനെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവനെ എടുക്കുവാൻ സാധിച്ചില്ല. അവനെ റിജക്ട് ചെയ്തു. എടുക്കാൻ പറ്റാത്ത സീരിയസ് ആണെന്ന് പറഞ്ഞു. Because of high risk. വളരെ ഹൈ റിസ്ക് ആയതുകൊണ്ട് ഇവനെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. So they shifted me to St. John's Hospital. അതിനുശേഷം ഡോക്ടർ പ്രമോദിന്റെ അഡ്വൈസ് പ്രകാരം സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ബാംഗ്ലൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് അവനെ കൊണ്ടുപോയി. On that time onwards, they put me in ventilator ICU. സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ചെന്ന സമയം മുതൽ അവിടെയുള്ള അവന്റെ ആ സീരിയസ്നെസ് നിമിത്തം അവനെ ICUലേക്ക് മാറ്റി. I was fully unconscious. ആ സമയത്തേക്ക് പൂർണ്ണമായ ബോധം മൊത്തം നഷ്ടപ്പെട്ടു. That is in coma stage. ഒരു കോമ സ്റ്റേജിന്റെ അവസ്ഥയിലായി തീർന്നു. My parents didn't know about my condition. ആ സമയത്ത് എന്റെ പിതാവിനും മാതാവിനും അവനായിരിക്കുന്ന അവസ്ഥ അറിയത്തില്ലായിരുന്നു. My dad was admitted to hospital and my mom alone at home after surgery. ജയ്ക്കിന്റെ പിതാവ് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. ജയ്ക്കിന്റെ മമ്മി ഹിപ്പ് റിപ്ലേസ്മെന്റ് കഴിഞ്ഞിട്ട് വീട്ടില് ബെഡ് റെസ്റ്റ് ആയിരിക്കുന്ന സമയമായിരുന്നു. Our beloved Pastor Binu Matthew and Bethesda church members took care about me more than 2 weeks in ICU. അവിടെ സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയതിനു ശേഷം ICUവിലും വെന്റിലേറ്ററിലും കിടക്കുന്ന സമയത്ത് ബെതസ്ത ഏജിയിലെ ബാംഗ്ലൂർ ബെതസ്ത അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിലെ വിശ്വാസികളും ദൈവദാസൻ പാസ്റ്റർ ബിനു മാത്യു, ഫാമിലി, ചർച്ചിലെ എല്ലാ വിശ്വാസികളും അവരാണ് ഏകദേശം 1-2 ആഴ്ച ജയ്ക്കിനെ ഫുൾ ടൈം നോക്കുവാനിടയായത്. My mom came to know my situation after 2 days. 2 ദിവസത്തിന് ശേഷമാണ് എന്റെ മാതാവ് എന്റെ റിയൽ അവസ്ഥ അറിഞ്ഞു തുടങ്ങിയത്. So she came to see me on that day. My father didn't know my real situation. ആ സമയത്ത് എന്റെ മാതാവ് എന്നെ കാണുവാൻ വേണ്ടി കടന്നു വന്നു. എന്നാൽ എന്റെ പിതാവിന് അപ്പോഴും ആ കാര്യങ്ങൾ, സീരിയസ്നെസിന്റെ അവസ്ഥ ഫുൾ ഡീറ്റെയിൽസ് അറിയത്തില്ലായിരുന്നു. While he was admitted in hospital. ആ സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ICU doctors told Binu Matthew Pastor to remove ventilator because there is no hope. ആ സമയത്ത് പേരൻസ് ആരുമില്ല. ഇവന്റെ ഹൈ റിസ്ക് നിമിത്തം ഡോക്ടേഴ്സ് പാസ്റ്റർ ബിനു മാത്യുവിനോട് പറഞ്ഞു, ഹൈ റിസ്ക് ആണ്, ഇനി അവനെ വെച്ചിട്ട് കാര്യമില്ല, വെന്റിലേറ്റർ റിമൂവ് ചെയ്യാം, യാതൊരു യൂസും ഇല്ല എന്ന് അവർ പറഞ്ഞു. Pastor pleaded to doctors, don't remove until his parents come and see him. എന്നാൽ പാസ്റ്റർ പറഞ്ഞു, വേണ്ട, ഇപ്പോൾ റിമൂവ് ചെയ്താൽ പേരൻസ് വന്നിട്ട് മാത്രം എന്തെങ്കിലും ചെയ്താൽ മാത്രം മതി എന്ന്. On those days, church believers were taking care of me. ആ സമയത്തൊക്കെ ചർച്ചിലെ വിശ്വാസികൾ ദൈവമക്കളായിരുന്നു ജയ്ക്കിനെ നോക്കിക്കൊണ്ടിരുന്നു. By 3 schedules on that time, whole world started to pray for me and started chain prayers for me in every churches. ആ സമയത്ത് ജയ്ക്കിനെ നോക്കാൻ വേണ്ടി 3 ഷെഡ്യൂൾ, നൈറ്റ്, മോർണിംഗ്, ഈവനിങ്, അങ്ങനെ 3 ഷെഡ്യൂൾ ആയിട്ട് ചർച്ചിലെ ബിലീവേഴ്സിനെ അറേഞ്ച് ചെയ്ത് അവർ വന്ന് ജയ്ക്കിനെ നോക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ചർച്ചിലെ ചെയിൻ പ്രേയേഴ്സ് മറ്റുള്ള അതുപോലെ ലോകത്തുള്ള എല്ലാ സഭകളും ചർച്ചുകളും വിശ്വാസികളും ദൈവമക്കളും ഒക്കെ ജയ്ക്കിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. On that time, whole world started to pray for me earnestly in Pentecostal Church, Orthodox Church, Marthoma Church, Catholic Church, fathers and nuns. ആ സമയത്ത് ബാംഗ്ലൂരിലും ഇന്ത്യയിലും പല ഭാഗത്തുള്ള അനേക സഭകൾ
മർത്തോമ ചർച്ച്, ബാംഗ്ലൂരിലെ യാക്കോബ ചർച്ച്, കാത്തലിക് ചർച്ചസ്, ദിബന്ധക്കോസ്റ്റ് മിഷൻ ചർച്ച്, എല്ലാ പെന്തക്കോസ്റ്റൽ ചർച്ചസ്, എല്ലാ ചർച്ചിലെ വിശ്വാസികൾ, ദൈവമക്കളും ഒക്കെ മലയാളികളായിരിക്കുന്ന അല്ലെങ്കിൽ ജയിക്കിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. Without any denominational barriers, in online media's Christian TV channels started to pray for me. യാതൊരു സാമുദായിക ഭേദമില്ലാതെ എല്ലാ ദൈവമക്കളും ആ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഓൺലൈൻ ചാനലുകള്, അതുപോലെ പവർ വിഷൻ, ഹാർവസ്റ്റ്, ആ ടിവികളിലൊക്കെ അവരങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിച്ചു. Every church started full day fasting prayer and chain prayers. അതേപോലെ അനേക ചർച്ചുകൾ ആ സമയത്ത് പ്രാർത്ഥന തുടങ്ങി. ഇവൻ നെല്ലിക്കുന്ന് IPCയിലും രാത്രിയിൽ 1 hour, എല്ലാ രാത്രി 11 മുതൽ 12 മണി വരെ 1 or 2 hours അവരിങ്ങനെ കണ്ടിന്യൂസ് ഡെയിലി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. My dad got discharged after 5 days and came to see me in ICU. 5 ദിവസത്തിന് ശേഷം എന്റെ പിതാവ് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് എന്നെ ICUലേക്ക് കാണുവാൻ വേണ്ടി കടന്നു വന്നത്. At that time also I was in coma stage. ആ സമയത്ത് ഞാനൊരു കോമ സ്റ്റേജിൽ തന്നെ ആയിരുന്നു. ICU doctor Naresh told my parents there is no hope even if he come back. ICUവിലെ മെയിൻ ഡോക്ടർ ആയിരിക്കുന്ന ഡോക്ടർ നരേഷ്, സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ബാംഗ്ലൂരിലെ, ആ സമയത്ത് പുള്ളിയായിരുന്നു അവിടുത്തെ ഹെഡ്. അദ്ദേഹം പറഞ്ഞു ഹൈ റിസ്ക് ആണ്, ഇവൻ ഇനി പുറത്തേക്ക് വന്നാലും സാധാരണ നോർമൽ ലൈഫിലേക്ക് സപ്പോസ് വന്നാലും ഒരു സാധാരണ ജീവിതം നയിക്കുവാൻ കഴിയത്തില്ല എന്ന്. Then they gave one suggestion to start an injection which cost 75,000. ആ സമയത്ത് ഡോക്ടർമാർ പറഞ്ഞു എന്തായാലും നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഒരു IG ഒരു ഇഞ്ചക്ഷൻ, ഒരു 75,000 പെർ ഡോസിന് വിലയുള്ള ഒരു ഇഞ്ചക്ഷൻ പെർ ഡേ, ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന് അവർ പറഞ്ഞു. Such a way doctors started injection for 5 days. ആ സമയത്ത് ഒരു 5 ദിവസത്തേക്ക് ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. Because of prayers and many people, God started to work in my body. അനേക ദൈവമക്കളുടെ പ്രാർത്ഥന നിമിത്തം ദൈവത്തിന്റെ പ്രവൃത്തി അവന്റെ ശരീരത്തിലേക്ക് പ്രവർത്തിച്ചു തുടങ്ങി. I started to respond. ആ സമയത്ത് ചെറുതായിട്ട് ശരീരങ്ങൾ ആ ഭാഗങ്ങൾ അനക്കുവാൻ തുടങ്ങി. Slowly my hands and legs started to move. കൈകാലുകൾ ചെറുതായിട്ട് അനക്കുവാൻ തുടങ്ങി. Just like Ezekiel says in chapter 37, 5-6. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 5-6 വാക്യങ്ങൾ പറയുന്ന പ്രകാരം, This is what sovereign Lord says to these bones, I will make breath unto you, and you will come to life. I will attach tendons to you and make flesh come upon you and cover you with skin. I will put breath you and you will come to life. Then you will know that I am Lord. യഹോവയായ കർത്താവ് സ്ത്രീകളോട് പ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ തൊക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. In ventilator, my mom used to pray for me and sing songs for me. ആ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ICU റൂമിനകത്ത് ആരെയും കയറ്റി വിടാതിരിക്കുമ്പോഴും അവന്റെ അമ്മയ്ക്ക് അവിടെ കടന്നു പോകാൻ സ്പെഷ്യൽ പെർമിഷൻ കിട്ടി. അവിടെ അടുത്ത് പോയിരുന്ന് അവന്റെ വലത്ത് സൈഡ് ഇടം സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. In ventilator, I got 2 Bible verses from God. അങ്ങനെ വെന്റിലേറ്ററിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോൾ 2 ദൈവത്തിന്റെ വചനം ജയിക്കിന് ദൈവം കൊടുത്തു. Psalms 91:7, 1,000 may fall at your side, 10,000 may fall at your right hand, but it will not come near you. 91-ാം സങ്കീർത്തനം 7-ാം വാക്യം പറയുന്ന പ്രകാരം നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തു വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. And Psalms 23:4, even though I walk through the darkest valley, I fear no evil, for you are with me, your rod and your staff they will comfort me. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 4-ാം വാക്യം പറയുന്ന പ്രകാരം കൂരിൽ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ഈ 2 വാക്യങ്ങൾ ജയിക്കിന് ആ സമയത്ത് ദൈവം അവന്റെ ഉള്ളത്തിലേക്ക് കൊടുത്തു. After 10 days of ventilator and 20 days of ICU, doctor shifted me to a room. 10 ദിവസത്തെ വെന്റിലേറ്ററിന് ശേഷം 20 ദിവസത്തെ ICUവിന് ശേഷം അവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. Many pastors, church pastors and believers came into hospital and prayed for me and supported us. ഞങ്ങൾ അറിയുന്നതും അറിയാത്തവരുമായ ദൈവദാസന്മാർ ഒത്തിരി പേര് അവിടെ കടന്നു വന്ന് ICUവിനകത്ത് വന്ന് ജയിക്കിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കടന്നുപോയി. We are so grateful to them. ഞങ്ങൾ അവരോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. Even at that time also I couldn't talk.
ആ സമയത്ത് എനിക്ക് സംസാരിക്കാൻ കഴിയത്തില്ലായിരുന്നു, or walk. നടക്കുവാൻ കഴിയത്തില്ലായിരുന്നു. Later, doctors started physiotherapy and occupation therapist. അതിന് നിമിത്തം ആ ഡോക്ടർമാർ ഫിസിയോതെറാപ്പി, ഓക്യുപേഷൻ തെറാപ്പി ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. After 34 days of hospitalization, I got discharged from St. John's Hospital. 34 ദിവസത്തെ അഡ്മിഷന് ശേഷം, ഏകദേശം ഒരു മാസം കഴിഞ്ഞ് 34 ദിവസത്തെ അഡ്മിഷൻ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം അവനെ ഡിസ്ചാർജ് ചെയ്തു. But after 1 week again, I got admitted in ICU because of severe breathing issue. ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും അവനൊരു രാത്രിയിൽ ഒത്തിരി ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായിട്ട് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. So they found that there is a narrowing in my airway due to long term of ventilator. ആ സമയത്ത് രണ്ടാമത് കൊണ്ടുപോയപ്പോൾ വീണ്ടും ഐസിയുലായി. 3-4 ദിവസം ഐസിയുൽ കഴിഞ്ഞു. അതിനുശേഷം അവർ ടെസ്റ്റ് ചെയ്താണ് കണ്ടുപിടിച്ചത് വെന്റിലേറ്ററിൽ ഇത്രയും കണ്ടിന്യൂസ് ദിവസം കിടന്നത് കൊണ്ട് അവന്റെ എയർവേയിൽ നാരോ ആയിക്കൊണ്ട് അവിടെ കുറച്ച് സ്റ്റെനോസിസ് പോലെ ഗ്രോത്ത് ഉണ്ടാകുവാനിടയായി. They referred me to Narayana Multi Speciality Hospital. അതിന്റെ ഫർദർ ട്രീറ്റ്മെന്റ് വേണ്ടി ബാംഗ്ലൂരിലെ വേറൊരു വലിയൊരു ഹോസ്പിറ്റലാണ് നാരായണ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടത്തേക്ക് റെഫർ ചെയ്തു. Even in Narayana Hospital, also couldn't treat me. Dr. Sanjay Rao, surgeon, and a team did a balloon dilatation procedure 2 times, but no progress. ആ സമയത്ത് സെന്റ് ജോൺ നാരായണ ഹൃദയാലയ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ ഡോക്ടറും അവരുടെ ടീമുകളൊക്കെ ഡോക്ടർ സഞ്ജയ് റാവു അദ്ദേഹത്തിന്റെ ടീമുകളൊക്കെ 2 പ്രാവശ്യം ബലൂൺ ഡയലറ്റേഷൻ എന്ന് പറഞ്ഞ 2 പ്രൊസീജിയർ അവിടെ ചെയ്തു. Finally, our family friend Surgeon Uncle forced to CMC Medical College. നാരായണ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് അവർ യാതൊരു സക്സസും കൊടുത്തില്ല. വീണ്ടും സെയിം അസിറ്റീസ് ആയിരുന്നു കൊണ്ട് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആയിരിക്കുന്ന സാജനങ്ങൾ ബാംഗ്ലൂരിലുള്ളതാണ്. സാജനങ്ങളുടെ മകള് ഡോക്ടർ ഐറിൻ, 2 പേരും ഞാൻ ഒത്തിരി ഫോഴ്സ് ചെയ്തു ബാംഗ്ലൂർ CMC വെല്ലൂരിലേക്ക് കടന്നു പോകുവാൻ വേണ്ടി. Such a way, Pastor Benu Matthew and Rochechi took us from Bangalore to CMC Vellore on the 12th December. ആ സമയത്ത് ഞങ്ങൾക്ക് വളരെ പ്രയാസത്തിലായിരിക്കുമ്പോൾ, പോകാനുള്ള ബുദ്ധിമുട്ട് നിമിത്തം ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പാസ്റ്റർ ബിനു മാത്യു പാസ്റ്ററും റോഡ് സിസ്റ്റർ ഏർലി മോർണിംഗ് 4 o'clock ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞങ്ങളെ ഇവിടുന്ന് പിക്ക് ചെയ്ത് ഞങ്ങളെ CMC വെല്ലൂരിലേക്ക് കൊണ്ടുപോയി. And in CMC, after consultation, Dr. Somasushan Matthew and team suggested for a major tracheal stenosis surgery in my neck to remove the blockage. അവിടെ അതിന്റെ ട്രീറ്റ്മെന്റിന് ശേഷം, അവിടെ കൺസൾട്ടേഷൻ ശേഷം ഡോക്ടർ സൂസൻ മാത്യു ആണ് അവിടുത്തെ മെയിൻ ഹെഡ് ENT-യുടെ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇവനൊരു സർജറി ആവശ്യമാണ്, അവന്റെ സ്റ്റെനോസിസ് മാറ്റുവാൻ വേണ്ടി ഒരു സർജറി ആവശ്യമായിരിക്കുന്നു എന്ന്. We could feel the real Jesus presence through Dr. Somasushan Matthew and our team. യഥാർത്ഥമായും യേശു കർത്താവിന്റെ ആ സ്നേഹവും കരുതലും, എസ്പെഷ്യലി ഡോക്ടർ സൂസൻ മാത്യു, അവിടെ ഉണ്ടായിരുന്ന ടീം CMC വെല്ലൂർ നമ്മുടെ ക്രിസ്ത്യൻ ഹോസ്പിറ്റലാണ്. അവിടെ അവരിലൂടെ ഞങ്ങൾക്ക് തീർച്ചയായും യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ കരുതൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സഹായിച്ചു. Even that time, Dr. Suma ma'am and her husband were praying for me in the church. ആ സമയത്ത് അവരുടെ ചർച്ചകളിലും അതേപോലെ പ്രത്യേകിച്ച് ഡോക്ടർ സൂസൻ മാത്യു പുള്ളിക്കാരിയായിട്ട് മെയിൻ ഹെഡാണ്, സീനിയർ മോസ്റ്റ് ഡോക്ടറാണ്. അവരുടെ ഹസ്ബൻഡ് അവരുടെ ചർച്ചകളിൽ പറഞ്ഞിട്ട് ജയ്ക്കിന് വേണ്ടി പ്രാർത്ഥിച്ചു. On 18th December, Dr. Somasushan Matthew and a team did 5 long major surgery. After 26 days in Vellore CMC, I got discharged. December 18th 18-ാം തീയതി അവന് ഭയങ്കര 5 മണിക്കൂർ ലോങ്ങിൽ പോകുന്ന ഒരു സർജറി ആയിരുന്നു, ഒരു മേജർ സർജറി ആയിരുന്നു അവിടെ നടന്നത്. I got discharged and came. അതിനുശേഷം എന്നെ CMC-യിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു വീട്ടിലേക്ക് കടന്നു വന്നു. In Vellore CMC, Dr. Gifty, Dr. Roshni and Dr. George, Dr. Benjamin helped us a lot. അവിടെ CMC ഹോസ്പിറ്റൽ ആയിരുന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ഡോക്ടർമാർ ഞങ്ങളെ സഹായിക്കാനിടയിൽ. ഡോക്ടർ ഗിഫ്റ്റി, ഡോക്ടർ ബെഞ്ചമിന്, ഡോക്ടർ റോഷ്നി, ഒത്തിരി ഡോക്ടേഴ്സ് ഞങ്ങളെ ദൈവക്കാരുടെ ദൈവത്തിന്റെ കൃപയിൽ ഞങ്ങൾക്ക് വേണ്ടി കരുതുവാനിടയായിത്തീർന്നു. I thought my studies are gone, but God helped me to write my first year exam. എന്റെ പഠനം നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ കർത്താവ് എന്നെ വീണ്ടും ഫസ്റ്റ് ഇയർ +1 എക്സാം എഴുതുവാൻ ദൈവം എന്നെ സഹായിച്ചു. Now I'm getting better. ഇപ്പോൾ ഞാൻ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു. Please pray for my spiritual growth. എന്റെ ആത്മീക വർധനവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. My health and my future. എന്റെ ഭാവിക്ക് വേണ്ടി, എന്റെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമേ. From the bottom of our heart, we are thankful for all for praying for me and Christian community, those who all prayed for me.
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ക്രിസ്തീയ സമൂഹത്തോടും എല്ലാ ദൈവമക്കളോടും ഞങ്ങൾ ഹൃദയത്തിന്റെ അന്തർഭാഗത്തു നിന്നുകൊണ്ട് നിങ്ങൾക്ക് നന്ദിയെ അറിയിക്കുന്നു. and supporting for us. I am so thankful to this channel for giving this opportunity to share my testimony. എന്റെ സാക്ഷ്യം പറയാൻ വേണ്ടി ജോയ്സ് ടിവി ഞങ്ങൾക്ക് പ്രകാരം അവസരം ഒരുക്കി തന്നതിന് ജോയ്സ് ടിവിയുടെ നന്ദിയെ അറിയിക്കുന്നു. God bless you all. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. Praise the Lord. ഓക്കെ മോനെ, കർത്താവ് മോനെ അത്ഭുതകരമായി വിടുവിച്ച സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നു. വെന്റിലേറ്ററിൽ കിടന്നു അപ്പോഴത്തെ അനുഭവങ്ങള്, അത് കഴിഞ്ഞുള്ള അനുഭവങ്ങള്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി എത്ര വലുതാണ്. അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് ഇന്നും ജീവിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. മോനെ, കർത്താവ് ഡോക്ടേഴ്സ് ഒക്കെ ഇതേപോലെ അവസ്ഥയെ തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് നമ്മെ സൃഷ്ടിച്ചവനായ ദൈവം മോനെ ആയുസ്സോടും ആരോഗ്യത്തോടും അനേകർക്ക് പ്രയോജനമാകേണ്ടതിന് കുഞ്ഞിനെ കർത്താവ് നിർത്തിയിരിക്കുന്നു. മോന്റെ ഈ സാക്ഷ്യം അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. അനേകരുടെ ഇടയിൽ മോനൊരു അനുഗ്രഹിക്കപ്പെട്ടവനായി കർത്താവിന് ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് മോനെ കർത്താവ് പിന്നെയും രണ്ടാമതൊരു പുതിയൊരു ജന്മം തന്ന് മോനെ ആക്കിയിരിക്കുന്നത്. കർത്താവ് മോനെ ഉപയോഗിക്കട്ടെ. ആമേൻ. ഞങ്ങളോട് ഇത്രത്തോളം സമയം കുടുംബമായി ചിലവഴിപ്പാനും കാണിച്ച നല്ല മനസ്സിന് ഒരു പ്രാവശ്യം കൂടെ ഞാൻ നമ്മുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. കർത്താവ് കുടുംബത്തെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. മോനെ, ദേവദാസനൊന്ന് ദേവദാസനെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വളരെ കണ്ണുനീരോടുകൂടി ബാംഗ്ലൂരിലുള്ള ഞങ്ങളെ അറിയത്തില്ല, ഞങ്ങൾ ആരാണെന്ന് ആർക്കും അറിയത്തില്ല, പക്ഷെ ഒരു പേര് മാത്രം ജയിക്കുന്ന കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുള്ള പ്രാർത്ഥന മാത്രം പല ഓൺലൈൻ മീഡിയയിലൂടെ ഇങ്ങനെ വാട്സപ്പിലൂടെ ഗ്രൂപ്പുകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഞങ്ങൾ അത് അറിയുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്, പുള്ളിക്കാരി വീട്ടിലാണ്. ഞങ്ങൾക്ക് ആ ന്യൂസ് കിട്ടുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവരെല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഞങ്ങളെക്കാൾ ഉപരി കരുതുന്ന ഒരു ദൈവം ഞങ്ങൾക്ക് വേണ്ടി അനേക ദൈവമക്കളെ ഒരുക്കി പ്രാർത്ഥിപ്പാൻ ദൈവം സഹായിച്ചു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ബാംഗ്ലൂരിലെ ബെതസ്ത അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച്, ആ ചർച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്നാൽ ദൈവം ഒരു സഭയെ ഞങ്ങൾക്ക് വേണ്ടി ബാംഗ്ലൂർ പട്ടണത്തിൽ ഒരുക്കി. അതുപോലെ ഞങ്ങളുടെ മാതൃസഭയായി കൊട്ടാരക്കര നെല്ലിക്കുന്നം IPC അവിടുത്തെ പാസ്റ്റർ വിശ്വാസികൾ അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങൾ എപ്പോഴും വിളിക്കുകയും ഒത്തിരി സഹായിക്കുകയും ഞങ്ങൾ ചെയ്തു. ബെതസ്ത അസംബ്ലി ചർച്ചിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനും വരാനും ഒക്കെ ഒത്തിരി യൂത്ത്സും ഒത്തിരി സഹോദരങ്ങളും ഓടി അവർ വരുമായിരുന്നു. അവരെല്ലാവരും ജോലിയുള്ളവരാണ്, സ്വന്തമായി ഫാക്ടറി ഉള്ളവരാണ്, ഒത്തിരി ബിസി ഷെഡ്യൂളാണ്. നമുക്കറിയാം ബാംഗ്ലൂരിൽ എല്ലാവരും ബിസി ഷെഡ്യൂളാണ്, അവർക്ക് ആർക്കും ടൈമില്ല. എന്നാൽ അതിന്റെ ഇടയിലും അവര് ദിവസം 3 മണിക്കൂർ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ വന്ന് ജയിക്കിനെ നോക്കി നിന്നിട്ട് അടുത്താക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് ICU ടൈമിൽ അവരോട് നിന്ന് കടന്നു പോകുവാൻ ഇടയായിത്തീർന്നത്. അങ്ങനെ ഷൈനി സിസ്റ്റർ ഞങ്ങൾ ഹോസ്പിറ്റലായിരിക്കും ഞങ്ങൾ ഇല്ലാത്തപ്പോൾ സിസ്റ്റർ ഷൈനി, അതുപോലെ ബ്രദർ ജോജി ഞങ്ങളുടെ കസിനാണ്. ഇവരൊക്കെ ബിരുമാറ്റി പാസ്റ്റർ ഇവർ മാത്രമാണ് മെയിനായിട്ട് കാര്യങ്ങൾ ചെയ്ത്. ഞങ്ങൾക്ക് അറിയത്തില്ല എന്താ സംഭവിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ദൈവം വഴി നടക്കുവാൻ ദൈവം സഹായിച്ചു. അതുപോലെ ഞങ്ങൾ CMC അവിടെ പ്രത്യേകിച്ച് ICU വെന്റിലേറ്ററിനകത്ത് ഒരിക്കലും സാധാരണയുള്ള ആൾക്കാരെ അകത്ത് കയറ്റി വിടാറില്ല. എന്നാൽ ദൈവം അവിടെയും ഉള്ള മെയിൻ ഡയറക്ടർ ഫാദർ ജോൺ പുള്ളി ഞങ്ങൾക്ക് ഒത്തിരി അനുകൂലമായിരുന്നു. തന്നിമിത്തം എൻ്റെ വൈഫിന് ICUവിനകത്ത് നമ്മൾ സാധാരണ നമുക്കറിയാം നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ICU കാണണമെങ്കിൽ പോയി കണ്ട് 10 മിനിറ്റ് നിന്നിട്ട് പുറത്തു വരണം, അത്ര മാത്രമേ സമ്മതിക്കത്തുള്ളൂ. എന്നാൽ ദൈവം അവിടെ ഇരുന്നിട്ടുണ്ട്. രാവിലെ കയറിക്കഴിഞ്ഞാൽ രാവിലെ 8 മണി മുതൽ കയറിക്കഴിഞ്ഞാൽ വൈകിട്ട് 8 മണി വരെ അവിടെ ഇരിക്കുവാൻ അവരവരുടെ ഡോക്ടേഴ്സിന് ചെയർ കൊടുത്ത് അവിടെ ഇരുത്തി. ദാറ്റ് മീൻസ് അവരുടെ ജീവിതത്തിൽ അവര് ദൈവം പ്രവർത്തിച്ചതാണ്. ഇവൻ രക്ഷപ്പെടുമോ എന്നുള്ള പ്രതീക്ഷയിൽ എന്തെങ്കിലും അവരുടെ ആഗ്രഹമായിരിക്കാം, മേ ബി അങ്ങനെ വിട്ടതായിരിക്കാം. എന്തായിരുന്നാൽ തന്നെ ദൈവം അവിടെ പ്രവർത്തിച്ചു. ദൈവം അവരുടെ അടുത്തിരുന്നുകൊണ്ട് ഷാമിലിരുന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവന്റെ കൈ പിടിച്ചുകൊണ്ട് വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് വേദപുസ്തകം വായിച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് അവൻ അങ്ങനെ അവന്റെ എസെക്കിയേൽ പ്രവാചകൻ പറയുന്ന പോലെ അവന്റെ നാഡീനരം ഓരോ അസ്ഥികളും നഷ്ടപ്പെടുന്ന നശിച്ചുപോയ നാഡീനരമ്പുകളെ ദൈവം വെച്ച് പിടിപ്പിച്ച് ജീവൻ പ്രാപിച്ച് ഓരോ കൈയനങ്ങി കാലനങ്ങി ദൈവം റീക്രിയേഷൻ അവിടെ നടക്കുന്നത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം സഹായിച്ചു. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. അതിനുശേഷം അവിടെ ഞങ്ങൾക്ക് എല്ലാവരും അവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫ്സുകൾ ഒത്തിരി
ഞങ്ങൾക്ക് വേണ്ടി കെയർ ചെയ്തു. അവിടെയുള്ള കന്യാസ്ത്രീമാർ ഒത്തിരി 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 ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. എവിടെ പോയിരുന്നാലും എവിടെ ട്രീറ്റ്മെന്റ് കടന്നു പോയിരുന്നാലും ഒത്തിരി പേര് ഞങ്ങൾക്ക് വേണ്ടി ദൈവമക്കൾ എന്നുള്ള കൺസെപ്റ്റില് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഞങ്ങളെ സഹായിപ്പാനിടയെത്തുന്നു. ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ യാക്കോബയിലെ അച്ഛൻ, ബാംഗ്ലൂരിലുള്ള ഞങ്ങളുടെ ഇവിടെ ഏറ്റവും അടുത്ത ചർച്ചാണ് യാക്കോബ ഓർത്തഡോക്സ് ചർച്ച്. ഫാദർ ഷിജോ അദ്ദേഹം ഇവിടെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന മണിക്കൂറുകൾ ഇവിടുന്ന് പാട്ട് പാടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതേപോലെ മറ്റുള്ള ഇവിടെയുള്ള മർത്തോമ ചർച്ച്, യാക്കോബ ചർച്ചസ്, ദിബെന്തക്കോസ്റ്റ് മിഷൻ ചർച്ചസ്, കാത്തലിക് ചർച്ചസ്, നൺസ്, ഇവരെല്ലാവരും അവരുടെ ചർച്ചകളിലൊക്കെ പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് നമ്മുടെ കൂട്ടായുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്ക് അനുഭവിപ്പാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ അടയാളം കാണുവാൻ ദൈവം സഹായിച്ചു. ഞങ്ങൾ വെല്ലൂർ കടന്നു പോകുമ്പോഴും അതുപോലെയായിരുന്നു. വെല്ലൂർ കടന്നു പോയി ഞങ്ങൾക്ക് അറിയത്തില്ല എന്തായിത്തീരും. അവിടുത്തെ ഭയങ്കര ഒരു ഭയങ്കര മെഡിക്കൽ കോളേജാണ്. ജനങ്ങൾ ഇങ്ങനെ ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പലർക്കും അപ്പോയിന്റ്മെന്റ് കിട്ടത്തില്ല, ചെന്നാൽ ഡോക്ടറെ കാണാൻ പറ്റത്തില്ല, അത്ര ബിസിയാണ്. ഒരു പ്രാവശ്യം പോയവർക്ക് നമുക്കറിയാം, പലർക്കും അറിയാം, കേട്ട് കാണും, പല അനുഭവങ്ങൾ നമുക്കറിയാം. എന്നാൽ അവിടെ കടന്നു എപ്പോഴും ദൈവം ഉള്ള വഴി തുറന്നു. അവനെ കൺസൾട്ട് ചെയ്യുവാനും അവന്റെ സർജറി എമർജൻസി ആയിട്ട് ചെയ്യുവാനും ഒക്കെ ദൈവം സഹായിച്ചു. അവിടുത്തെ ഡോക്ടർ സുമാ സൂസൻ മാത്യു, ഡോക്ടർ ഹസ്ബൻഡ് റോഷ്നി മാഡം, ഇവർക്ക് നല്ല ടീം, നല്ല മലയാളികൾ. പക്ഷേ അവർ പെർഫെക്റ്റ് നല്ല ക്രൈസ്തവ, നല്ല ദൈവ സ്നേഹത്തോടുകൂടെ എല്ലാ കാര്യങ്ങളും താഴ്മയോടുകൂടെ നമ്മളെക്കാട്ടി ഒത്തിരി താഴ്മയോടെ അവർ കാര്യങ്ങൾ ചെയ്തു. അവിടെ ഡോക്ടർ ഗിഫ്റ്റി ഞങ്ങളെ ഒത്തിരി സഹായിച്ചു. ഡോക്ടർ ഗിഫ്റ്റി നിമിത്തമാണ് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും വെല്ലൂരിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ദൈവം എല്ലായിടത്തും ഒരു മുൻവഴിയായിട്ട് നമുക്ക് മുന്നമേ ദൈവം വഴി തുറന്നു. ദൈവം നമ്മളെ നടത്തുവാനെടുത്തു. അതുപോലെ അവിടെ വെല്ലൂർ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ സ്ഥലം അവിടെ ഇല്ലായിരുന്നു. എന്നാൽ എൻ്റെ ഫ്രണ്ട് ബൈജു അദ്ദേഹത്തിന്റെ വൈഫ് സിസ്റ്റർ ദബോര, അവരുടെ ഭവനം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നു. ഒത്തിരി അറിയാൻ വഴികളിലൂടെ ദൈവം ഞങ്ങളെ നടത്തുവാൻ ഇടയായിട്ട്. അവിടെ ഡോക്ടർ ബെഞ്ചമിൻ ഞങ്ങളുടെ ബാംഗ്ലൂരിലുള്ള ഞങ്ങളുടെ പാസ്റ്റർ മകനാണ്. അദ്ദേഹം അവിടുത്തെ ഓൺ കോളേജ് ഡോക്ടറാണ്. പുള്ളി ഞങ്ങൾ ഒത്തിരി സഹായിച്ചു, അക്കോമഡേഷന് വേണ്ടി, മറ്റുള്ള വിവരങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. ഇങ്ങനെ ഒത്തിരി പേര് പല രീതിയിലൂടെ ഞങ്ങളെ സഹായിക്കാനുണ്ട്. ഇതെല്ലാം ദൈവത്തിന്റെ ഒരു കരുതൽ, ദൈവത്തിന്റെ വഴിയാണെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് അവന്റെ എക്സാം ലാസ്റ്റ് ടൈമായി വെറും 2 മാസം മാത്രമേ +1 എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. എന്നാൽ ലാസ്റ്റ് സമയത്ത് കോളേജിൽ ഞങ്ങൾ ചോദിച്ചു പറഞ്ഞു, അവനെ കൊണ്ട് വരിക, അവൻ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അവന് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. പക്ഷെ അവൻ പഴയ ഒത്തിരി റീകളക്ട് ചെയ്യാൻ ദൈവം സഹായിച്ചു. ഓർമ്മ നഷ്ടപ്പെട്ടു പോകും പല കാര്യങ്ങളും. ഒത്തിരി ഡോക്ടർമാർ പറഞ്ഞ സ്ഥലത്ത്, ഡോക്ടർമാർ വിധി എഴുതിയ സ്ഥലത്ത് ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി അവനിലൂടെ പ്രവർത്തിച്ച് ദൈവത്തിന് അവൻ ആവശ്യമുള്ള ബുദ്ധി ജ്ഞാനവും കർത്താവ് കൊടുത്ത് അവൻ എക്സാം എഴുതുവാനും അവൻ ഇന്നലെ റിസൾട്ട് വന്നു അവൻ എല്ലാത്തിനും പാസ്സാകുവാൻ ദൈവം സഹായിച്ചു. ദൈവത്തിന്റെ കൃപ ഒന്ന് മാത്രമാണെന്ന് മാത്രമേ പറയുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ കർത്താവ് നമ്മളെ നടത്തുന്ന വിധങ്ങൾ, ഹല്ലേലൂയ പലപ്പോഴും കഷ്ടതയുടെ പ്രയാസത്തിന്റെ വേദന നമ്മുടെ ജീവിതത്തിലുണ്ട്. കഷ്ടതയില്ല എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും പറയല്ല. കഷ്ടതയുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ നീക്കുപോക്കും നമുക്ക് ആശ്രയമായിട്ട്, നമുക്ക് സപ്പോർട്ടീവായിട്ട് ദൈവമക്കളെ ഒരുക്കി നമ്മളെ ആ കഷ്ടതയിലൂടെ കടത്തിവിടുന്ന ഒരു ദൈവമാണ്, സ്നേഹമുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസം നമ്മൾ കടന്നു പോകുന്ന ഞങ്ങളെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾക്ക് ഒത്തിരി പ്രയാസമുണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു ജീവിതത്തിൽ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പൂമത്ത എന്നുള്ളതല്ല. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഒരു പ്രോസ്പെരിറ്റി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമുക്ക് അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ല. ഹല്ലേലൂയ. എന്നാൽ കഷ്ടതയുണ്ട്, അത് ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന കാര്യമാണ്. എന്നാൽ കഷ്ടതയുടെ നടുവിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ കരുതൽ കാണുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അവിടെ ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രയാസത്തിലും രോഗത്തിലും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ആയിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവനാമത്തിൽ ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ അനുഭവത്തിലൂടെ പറയട്ടെ, നമ്മളെ കൈവിടാത്ത ഒരു ദൈവം നമ്മളോട് കൂടെ ഉണ്ട്. ആര് നമ്മളെ കൈവിട്ടിരുന്നാലും ഹല്ലേലൂയ, ആര് നമ്മളെ ശുശ്രൂഷിപ്പാൻ ആർക്കും വരാൻ സാധിച്ചില്ലെങ്കിൽ ഹല്ലേലൂയ ദൈവം തന്റെ കാക്കയെ അയച്ച്, ദൈവം തന്റെ മക്കളെ അയച്ച് ഹല്ലേലൂയ അറിയാത്തവരിലൂടെ, ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്തവരിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തു തീർക്കുന്ന വിശ്വസ്തനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ ജോയ്സ് ടിവിയിലൂടെ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുവാനിടയായിത്തീരുന്നത്. ഹല്ലേലൂയ. ഞങ്ങളെ ഓൺലൈൻ മീഡിയാസ് ഒത്തിരി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതൊക്കെ ഒത്തിരി അനുഗ്രഹമായി തീർന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നിങ്ങളെല്ലാവരും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ഞങ്ങളുടെ മിനിസ്ട്രി, ഞങ്ങളുടെ കുടുംബത്തെ, പ്രത്യേകിച്ച് ജയിക്കിനെ തുടർന്ന വിദ്യാഭ്യാസത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. അവന്റെ ആത്മീയ വളർച്ച, അവന്റെ മറ്റുള്ള ദൈവിക ശുശ്രൂഷകളൊക്കെ അനുഗ്രഹമായി തീരുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദൈവത്തിന്റെ ദാസനെ കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ മഹത്വം എല്ലാം കാണുവാനും കർത്താവ് സഹായിച്ചു. പിന്നെയും കർത്താവിന്റെ ദാസനെ കുടുംബമായി അനുഗ്രഹിക്കട്ടെ. ദൈവദാസൻ പ്രാർത്ഥിച്ചാട്ട്. ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളെ അതിവാത്സ്യമായി സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പാദപീഠത്തിലേക്ക് കടന്നു വരികയാണ്. നീ ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന പാതകളെ ഞങ്ങൾ ഓർക്കുമ്പോൾ നന്ദിയല്ലാതെ ഒന്നും പറയുവാനില്ല കർത്താവേ. ഹല്ലേലൂയ. നിന്റെ സ്നേഹം ഓർക്കുമ്പോൾ ഹല്ലേലൂയ അപ്പാ, നന്ദി എന്നല്ലാതെ ഒന്നും പറയുവാനില്ല കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളെ കൊണ്ടുവന്ന എല്ലാ വഴികളും ഓർത്ത് ഞങ്ങളെ സ്തുതിക്കുന്ന കർത്താവേ. ഞങ്ങളുടെ അനുഭവം കർത്താവേ, ഹല്ലേലൂയ, ഞങ്ങളുടെ ഈ സാക്ഷ്യം കർത്താവേ, അനേക ദൈവമക്കൾക്ക് ഈ ദിവസങ്ങൾക്ക് ഒരു വിടുതലായി തീരുവാൻ തക്കോണം കർത്താവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരാശ്വാസമായി തീരട്ടെ കർത്താവെ. ഹല്ലേലൂയ. അവരുടെ വിശ്വാസം വർദ്ധിക്കുവാൻ, ഹല്ലേലൂയ, വിശ്വാസത്തിൽ ഉറപ്പോടെ നിൽപ്പാൻ, ഹല്ലേലൂയ, ഇതിനപ്പുറത്ത് ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഹല്ലേലൂയ കർത്താവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കല്ലറയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ മഗ്ദലക്കാരത്തി മറിയ മറ്റേ മറിയ ശലോമേ പറഞ്ഞ പോലെ ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടി 6 കല്ലുരുട്ടി നീക്കിക്കളയും. ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടുവാൻ ഞങ്ങളെ കൊണ്ട് കഴിയത്തില്ല, എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടുവാൻ സ്വർഗമേ നിന്റെ കരമുള്ളതിനായി ഞങ്ങളെ സ്തുതിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങൾക്ക് മുന്നമേ പോയി ദുർഘടമേടുകളെ ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടി സമഭൂമിയാക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഹല്ലേലൂയ. ഇരുമ്പോടാമ്പലുകളെ തകർത്ത് താമര കഥകളെ തകർത്ത് ഹല്ലേലൂയ ഞങ്ങൾക്ക് വേണ്ടുന്ന വഴി പെർഫെക്റ്റ് ആക്കി തരുന്ന ദൈവത്തിന്റെ സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. വിശേഷങ്ങൾ ജോയ്സ് ടിവി കർത്താവ് കൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവർ ചെയ്യുന്ന പ്രോഗ്രാം നിമിത്തം അനേകർ വിശ്വാസത്തിൽ വർദ്ധിക്കുവാൻ, അനേകർ ദൈവഭാഗത്തേക്ക് കടന്നു വരുവാൻ, ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടുവാൻ സ്വർഗമേ സഹായിക്കണമെന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. നിങ്ങളെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ഞങ്ങൾ ശ്രമിക്കുന്ന ഓരോരുത്തരും ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവർ കടന്നു പോകുന്ന ഏത് ഭാരമാണെങ്കിലും ഏത് വിഷമമാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അവരുടെ ഉള്ളത്തിലേക്ക്, അവരുടെ പ്രശ്നത്തിന്മേൽ കരം നീട്ടി അത്ഭുതം ചെയ്യണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മാനുഷികമായ കരമല്ല കർത്താവെ, ദൈവത്തിന്റെ പ്രവൃത്തി ഹല്ലേലൂയ അവരുടെ ഉള്ളങ്ങളിലേക്ക് ആ വിഷയങ്ങളിന്മേൽ പ്രവർത്തിക്കണമെന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഞങ്ങളെ പോലെ അവരും കർത്താവെ തികഞ്ഞ സാക്ഷികളായി തീരുവാൻ, അവർ നിമിത്തം അനുഗ്രഹിക്കും അനേകർ ദൈവത്തിലേക്ക് കടന്നു വരുവാൻ തക്കോണം അനേകരെ കർത്താവ് ഒരുക്കണമെന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ കർത്താവുകളെ കേൾക്കുന്ന എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനുഗ്രഹമായി തീരട്ടെ. ഞങ്ങളുടെ കരങ്ങൾ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥനയുടെ സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദേവദാസരെ താങ്ക്സ് ഉണ്ട്. കർത്താവ് സഹായിക്കട്ടെ.